ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ബ്ലൂ ബേർഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോഫ്റ്റിൽ കുറേ പുതിയ പ്രാവൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കുറേ കുട്ടികളും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ദൃശ്യങ്ങൾ കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ടെടുക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചിക്ക് നമ്മുടെ ഇവിടെ ഉണ്ടായ 2 ചിക്കുകളാണ്. ഒന്ന് നമ്മളെ ബർപ്പൻ്റെ ചിക്കും, അതുപോലെ തന്നെ ഒന്ന് ഹിപ്പയുടെ ചിക്കാണ്. ഹിപ്പയുടെ ഒരു കുട്ടി ചത്തുണ്ടായിരുന്നു, അതിലൊരു കുട്ടി വലുതായതാണ്. അപ്പോൾ ഇത് നമ്മൾ ഡബിൾ ക്രസ്റ്റാണ്. ഇവിടെ വന്നതിൻ്റെ ശേഷം ആദ്യമായിട്ട് മുട്ടടം ചെയ്ത് പിന്നെ ഒരു കുട്ടി വിരിയുകയും ചെയ്തു. ഒരു കുട്ടി വിരിഞ്ഞിട്ടില്ല, ഒരു കുട്ടിയാണെങ്കിൽ ഇവിടെ വിരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇവരാണ് ഏകദേശം പെട്ടെന്ന് തന്നെ എഗ് ചെയ്ത് പിറ്റേത് ഒരു ദിവസത്തിന്. ഇപ്പോൾ ഇന്ന് മുട്ടടച്ചൊക്കെ നാളെ വരെ എഗ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇവർ എഗ് ചെയ്ത്. അതുപോലെ തന്നെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മുട്ട നേരം വൈകിട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു കുട്ടിയെ നഷ്ടപ്പെടാൻ ചാൻസ് ഒരു കുട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ പോലെ തന്നെ മറ്റേ ഡബിൾ ക്രസ്റ്റും ഒക്കെ ചെയ്തിട്ടില്ല. ഇവർ ഏകദേശം 2 ദിവസമായിട്ടുള്ളൂ വിരിഞ്ഞിട്ട്, 2 ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇവരനുസരിച്ച് നമ്മൾ അടച്ചിടുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് നമ്മുടെ മുഗിയാണ്. ഈ ഒരു മുഗിയുടെ 2 ചിക്ക്, ഒരു ചിക്ക് വിരിഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ മുട്ട വിരിഞ്ഞിട്ടില്ല. ഈ ഒരു മുഖി ഇവിടെ വന്നതിൻ്റെ ശേഷം മുട്ടയിട്ട് വിരിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കുട്ടികൾ നഷ്ടപ്പെട്ട് ഇപ്പോൾ ഒന്നും കൂടി കുട്ടി വിരിഞ്ഞിട്ടുണ്ട്, എന്താവുന്നു ഉറപ്പില്ല. അതുപോലെ തന്നെ നമ്മളെ ഗ്രിസ്ലി മുഖിയുടെ 2 കുട്ടികളെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവരെ മുന്നേ നമുക്ക് 2 കുട്ടികളെ നഷ്ടപ്പെട്ടു, ഇപ്പോൾ 2 കുട്ടികൾ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഹിപ്പയുടെ ചിക്കാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ചിക്ക്. കണ്ട മനസ്സിലാവുമെന്നറിയില്ല, ഏകദേശം നല്ല രീതിക്ക് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ചിക്ക്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഹിപ്പിയുടെ ചിക്കിനെ കാണുന്നതും, അതുപോലെ തന്നെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഹിപ്പിയുടെ ഒരു ചിക്ക് വിരിഞ്ഞിട്ട് ഇത്ര വലുതായത്. പിന്നെ ഇത് നമ്മുടെ ഓസ്ട്രേലിയ ബ്ലാക്ക് അഥവാ ബർപ്പൻ, അവരെ ചിക്കാണ്, ഓസ്ട്രേലിയൻ ബ്ലാക്കാണ്, സോറി. അപ്പോൾ എൻ്റെ ചിക്കാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ 2 കൂടി നമ്മൾ മേലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 കൂടി ഇപ്പോഴും മേലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഡബിൾ ക്രസ്റ്റിൻ്റെ ഒപ്പം കിട്ടിയിരുന്ന ഹംഗർ മിക്സിൻ്റെ ഒപ്പം കിട്ടിയിരുന്ന ഒരു ഓസ്ട്രേലിയൻ ബ്ലാക്കാണ്. അതിനെ നമുക്ക് പുതിയൊരു ഹംഗറി മിക്സിനെ ഡബിൾ ക്രസ്റ്റിനെ മേടിച്ചിട്ട് അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡബിൾ ക്രസ്റ്റ് പുറത്തേക്ക് ചാടി, അപ്പോൾ അതിനെ നമുക്ക് കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനെ കൂട്ടിലോട്ട് ഇട്ട് നമ്മൾ വാലോട്ടൊക്കെയാണ്, കാരണം അവർ മുട്ട ആദ്യമായിട്ട് വിരിഞ്ഞാണ്. അപ്പോൾ ഏകദേശം നമ്മൾ തുറന്നു വിടണ്ട എന്ന് വിചാരിച്ചിട്ട് അടച്ചിട്ടാണ്. അപ്പോൾ ഇവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് കുറേ കാലങ്ങളായിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് മുട്ട ഇട്ടത് തന്നെ. പിന്നെ നമ്മുടെ ഗഡിറ്റാൻ ഇവിടെ നല്ല ആക്റ്റീവാണ്. ഫീമെയിൽ ഇപ്പോഴും തീരെ ആക്റ്റീവായിട്ടില്ല. വെള്ളക്കെട്ട് വന്നിട്ട് ഇപ്പോഴും വെള്ളക്കെട്ട് തന്നെയാണ്. വെള്ളക്കെട്ട് മാറും ഇടയ്ക്കിടയ്ക്ക്, പിന്നെ വീണ്ടും വരും തന്നെ പണി. പിന്നെ ഇത് നമ്മൾ ഫാൻറ്റയിലാണ്. ഇത് ശരിയായി വരുന്നുണ്ട്, കുറച്ച് കാലം കൂടി കഴിയും ഒന്നും കൂടി ശരിയാവാൻ. ഇപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ ഗ്രിറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഗ്രിറ്റ് നമ്മൾ കുറച്ചുണ്ടാക്കിയതും അതുപോലെ തന്നെ മേടിച്ചിട്ടു 2 കൂടി മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് കഴിക്കുന്നതും മുട്ടത്തൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ കക്കത്തൊണ്ടും. ഇത് 2മാണ് ഏറ്റവും കൂടുതൽ അവർ
തിന്നുന്നത്. നമ്മുടെ വാട്ടർ ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റിയിട്ടില്ല. കുറേ ലീക്ക് കാര്യങ്ങളൊക്കെ വന്നാൽ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ശരിയാക്കണം വീണ്ടും. ഇപ്പം നമ്മുടെ ഫാൻ ടൈൽസൊക്കെ ഇവിടെ ഉണ്ട്. ഒരു ഫാൻ ടൈൽ ഇവിടെ മറ്റേ റോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ പെറ്റ് സ്റ്റോറി ബൈ നാസിർ എന്ന് പറയുന്ന ചാനലിൽ. അപ്പം അതിൻ്റെ ഫീമെയിലാണ് അവിടെ കിടന്ന് കറങ്ങണത്. ഇത് നമ്മുടെ സാറ്റി എന്നൊക്കെ പറയും. സ്വാറ്റി അങ്ങനെന്താ പറയുന്ന ഒരു ചെറിയൊരു കൊക്കുള്ള ഒരു പ്രാവാണത്. നമ്മുടെ നോർവിച്ചൊക്കെ ഇവിടെ വലിയ പൗട്ടിങ്ങൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു മോൾട്ടിങ് സ്റ്റേജാണ് ഒരു നോർവിച്ച്. ഇത് നമ്മുടെ ഒരു ജാക്കോബിന് ഇവിടെ കുറുക്കണുണ്ട്. മെയിലും ഫീമെയിലും കൺഫേം അല്ല, ഫീമെയിലാണെന്നാണ് തോന്നിയത്. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ ഒക്കെ ചിക്കായിരുന്നു. അപ്പോൾ അതിനൊക്കെ സെല്ലിങ് ഉണ്ട്. അപ്പോൾ ലിങ്ക് in the ഡിസ്ക്രിപ്ഷൻ കയറി ജോയിൻ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ പ്രവള വിക്കാടൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കണോട് എനേബിൾ ചെയ്തിടും. ഓക്കെ, എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ മികച്ച അടുത്തൊരു വീഡിയോ ഒന്ന് കാണാമെന്ന പ്രതീക്ഷയോടെ ഗുഡ് ബൈ.